ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ കുറുമ അഥവാ ഇസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കുറുമ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുക്കർ നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നാൽ നമുക്കിതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വളരെ നൈസായിട്ടുള്ള പട്ടയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ 3-4 എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചേർക്കുമ്പോൾ കട്ടിയുള്ളതാണെങ്കിൽ 1-2 കഷ്ണം മതിയാവും. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി, ഉരുളക്കിഴങ്ങ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചിക്കൻ മസാല, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ചിലരൊന്നും ഇതിൽ ഇഷ്ടമാണെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാറില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മഞ്ഞൾ മിക്സ് ആവാത്ത മല്ലി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മുഴുവൻ ചിക്കനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് ഇതിൽ പിടിക്കാൻ വേണ്ടി നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു 2 തേങ്ങ എടുത്തിട്ട് ഞാൻ അതിൻ്റെ 1-ാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ 2-ാം പാലും 3-ാം പാലുമാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈസ്റ്റ് ഉണ്ടാക്കുമ്പോൾ വെള്ളം യൂസ് ചെയ്യാതെ ഇതേപോലെ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിലടിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു അരമുറി തേങ്ങ എടുത്ത് ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കസ്കസ് ഇല്ലേ, വൈറ്റ് കസ്കസ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അടിയാൻ ആവശ്യമായ വെള്ളം. കാരണം നമുക്ക് 1-ാം പാലും ഇനി ഒഴിക്കാനുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളം ചേർക്കരുത്. എന്നിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതേപോലെ കസ്കസും അത് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ ഇതേപോലെ തേങ്ങ അരച്ചെടുത്ത് ഇതിലൊഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കുറുമ ഇതാക്കണ 3 വിസിലടിഞ്ഞ് ഇവിടെ വെന്ത് നല്ലോണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു തക്കാളി കട്ട് ചെയ്തതും അതേപോലെ കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇസ്റ്റിൻ്റെ കളറൊന്നും മാറില്ല. അതേപോലെ നിങ്ങൾക്ക് തക്കാളിക്ക് പകരം വേണേൽ തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു തൈരൊക്കെ ചേർത്ത് ഉണ്ടാക്കിയൊരു ബീഫ് കുറുമൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊന്ന് കാണണേ. അപ്പം നമ്മൾ ചേർത്ത തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ 1-ാം പാലില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള 1-ാം പാലാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ കട്ടിയിൽ 1-ാം പാല് എടുക്കാൻ നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഇതിലേക്കുള്ള ഉപ്പും അതേപോലെ എരിവൊക്കെ പാകമാണെന്ന് നോക്കണം. അതിനാവശ്യമായത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അണ്ടിപ്പരിപ്പും കസ്കസും തേങ്ങയൊക്കെ അരച്ചില്ല ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടൊരു തിള വന്നാൽ ഇത് തീ ഓഫ് ചെയ്യാം. കാരണം തേങ്ങ ഒഴിച്ചുകൊണ്ട് തന്നെ അധികം തിളപ്പിക്കാൻ പാടില്ല, അങ്ങനെ ആകുമ്പോൾ പിരിഞ്ഞു പോകും. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുറുമ ഇതാക്കണ ഇവിടെ ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി നന്നായി ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ വെളിച്ചെണ്ണ ആണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. ഇനി അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായി വാടിയാൽ അതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത ആ ഉള്ളിയും കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ നല്ല ഒരു കളർ ചേഞ്ചായി, ഉള്ളിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഓരോരോ സമയം കഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ കുറുകി വരും. അപ്പോൾ ഞാനിവിടെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. നെയ്ച്ചോറിൻ്റെ കൂടെ ഈ പത്തിരിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണിത്. അപ്പോൾ ചിക്കൻ കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കുറുമ കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ മറ്റുള്ളവർ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ ഇതേപോലുള്ള പുത്തൻ റെസിപ്പിയുമായി വീണ്ടും വരാം. ഇൻഷാ അല്ലാഹ്. ബൈ ബൈ. ടേക്ക് കെയർ.